ചന്ദ്രസാറിന് അനുമോളും വന്നിരിക്കുന്നു. സർട്ടിഫിക്കറ്റ് എടുത്തോണ്ട് വന്നേ. എന്നതല്ല മരക്കൂടാ നോക്കിക്കൊണ്ട് നിക്കുന്നേ. സാറിന് നോക്കി ഇരിക്കാനുള്ള കസേര എടുത്തോണ്ട് വാടാരുന്നു. അതെ, കഴിഞ്ഞ ദിവസം സർട്ടിഫിക്കറ്റ് തരാൻ വേണ്ടി സാറും മോളും കൂടെ വന്നു പോയ വിവരം ഞാൻ ശ്രേസിയ കൊച്ചിനോട് പറഞ്ഞായിരുന്നു. അപ്പം മുതൽ തുടങ്ങിയതാ അവക്ക് മോളെ ഒന്ന് നേരിൽ കാണാനുള്ള മോഹം. അതുകൊണ്ടാ കാലത്തെ ഇങ്ങ് പോകുന്നത്. എന്നാന്നേലും മോളുടെ സർട്ടിഫിക്കറ്റ് ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കാൻ ചന്ദ്രസാറിന് തോന്നിയത് നന്നായി. അതുകൊണ്ട് ഇപ്പൊ ഈ സുന്ദരിക്കുട്ടിയെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. ഇന്നാ സാറെ സർട്ടിഫിക്കറ്റ്. മോളിരുന്നാട്ടെ. വേണ്ട, ചെന്ന് സാറിന് മോൾക്ക് ജ്യൂസ് വാങ്ങിക്കൊണ്ടുവാ പാപ്പുകുഞ്ഞെ. വേണ്ട, ഇപ്പഴൊന്നും വേണ്ട, പ്രിൻസിപ്പൾ എത്തുമ്പോഴേക്ക് സ്കൂളിലെത്തണം. എന്റെ മാതാവ്, ഇത് എന്നാ വരവും പോക്കുവാ. മോളോടൊന്ന് കൊതി തീരെ സംസാരിക്കാൻ പോലും പറ്റിയില്ല. അതെ, വല്യച്ഛനെയും കൂട്ടി ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിലേക്ക് വാ. ഒരു ദിവസം നിന്നേച്ചും പോവാ. എന്നാ ചന്ദ്ര സാറേ, കൊണ്ടുവരത്തില്ലയോ? പറ്റുമോ അറിയില്ല. ഇനി അങ്ങോട്ട് സ്കൂളിൽ പോകാനുള്ള തിരക്കാവാൻ പോവല്ലേ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ അച്ഛായ. പോയിട്ട് വാ ചന്ദ്ര സാറേ, ഒക്കെ ശരിയാവും. പോയിട്ട് വരട്ടെ ആന്റി. നന്നായി പഠിക്കണം. ആന്റി പ്രാർത്ഥിക്കാട്ടോ. ചെല്ല്, പോയിട്ട് വരാ. എന്നാ ശരി പാപ്പിക്കുഞ്ഞ്, ചെല്ലട്ടെ. ശരി സാർ. വാ മോളെ. എന്നാ ഐശ്വര്യ ആ മോളെ കാണാൻ. ശരിയാ ത്രേസിയെ, നമ്മുടെ അൽഫോൺസേ പോലെ. ഇച്ചായ വേണ്ട, അവളുടെ കാര്യം എന്നെ ഓർമ്മിപ്പിക്കല്ലേ. നീ എന്നാ കൊച്ചിന് മുമ്പ് ചന്ദ്രനോടൊപ്പം? ഞാൻ ഓർത്തില്ല. നീ ഓർത്തില്ല, തലച്ചോറിൽ കിഡ്നി ഇല്ലാത്ത കഴുത. ചെന്നാ പേഷ്യന്റിന് ട്രിപ്പ് പോടാ. ഏത് പേഷ്യന്റിന്? നീ പണിത് കൊളവാക്കേ ഈ പേഷ്യന്റിന്. അല്ല, ഇനി പപ്പി മേഡവും മമ്മി മേഡവും നമ്മുടെ പുറകെ ഫോളോ ചെയ്യുന്നുണ്ടോ നോക്കിയതാ. പറയാൻ പറ്റില്ല, എപ്പോ വേണമെങ്കിലും പുറകെ വരാം. ആ പാപ്പിക്കുഞ്ഞെന്താ വല്യച്ഛനെ കണ്ടപ്പോ ദേ ചന്ദ്രൻ സാറ് വന്നല്ലോ, ചന്ദ്രൻ സാറ് നോക്കിയിട്ട് പേഷ്യന്റിന്റെ ശരിക്കുള്ള അസുഖം എന്താന്നൊക്കെ പറയട്ടെ എന്ന് പറഞ്ഞത്? അത് അതെന്താന്ന് വെച്ചാല് മോക്കറിയാലോ വല്യച്ഛൻ ചെറുപ്പത്തില് വർക്ക്ഷോപ്പില് പണിക്ക് പോയിരുന്ന കാര്യം. വല്യച്ഛന്റെ സ്റ്റുഡന്റിന്റെ അച്ഛന്റെ കാർ ഇവിടെ റിപ്പയറിംഗിന് കൊണ്ടുവന്ന സമയത്ത് കാറിന്റെ റിപ്പയറിംഗിനെ കുറിച്ച് ചില കാര്യങ്ങൾ വല്യച്ഛൻ പറഞ്ഞിരുന്നു. അത് ഓർത്തിട്ടായിരിക്കും ചോദിച്ചത്. ആ പിന്നെ മോൾക്ക് അങ്കിളിനെ ആന്റിയൊക്കെ ഇഷ്ടപ്പെട്ടോ? ഒരുപാട് ഇഷ്ടായി. ആ ആന്റിയെ കാണാൻ എന്ത് ഭംഗിയാ. അവർക്ക് മക്കളൊക്കെ ഉണ്ടോ വല്യച്ഛ? ആ ഒരു മോളുണ്ടെന്നാ പറഞ്ഞ്, പേര് അൽഫോൺസ. ബാംഗ്ലൂരോ മറ്റോ നേഴ്സിംഗിന് പഠിക്കുക. ഓട്ടോ ഓട്ടോ, മോള് കയറ്. എന്താ മമ്മി? ചന്ദ്രൻ വീട്ടിലില്ല. നമ്മുടെ പാട്ടുകാരിയുടെ അനക്കൊന്നും കേൾക്കാത്തത് കൊണ്ട് ഞാൻ വന്ന് നോക്കിയതാ. രണ്ടുപേരും കൂടെ സ്കൂളിലേക്കാണോ പോയതെന്ന് എനിക്കൊരു ഡൗട്ട്. സ്കൂളിലേക്ക് പോകേണ്ട കാര്യം എന്താ? ബർത്ത് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിച്ചിട്ടേ ഉള്ളൂ എന്നല്ലേ ചന്ദ്രേട്ടൻ പറഞ്ഞത്? അത് നമ്മളെ പറ്റിക്കാൻ പറഞ്ഞതാണെങ്കിലോ? നീ ഒന്ന് സ്കൂളിൽ വിളിച്ച് ചോദിക്കു പപ്പി. അതിന് സൂസൻ മാഡം എത്താറാവുന്നതേ ഉള്ളൂ. എന്നാ സൂസൻ മാഡത്തെ ഒന്ന് വിളിച്ച് ചോദിക്കേ. മമ്മി എന്ത് നോൺസെൻസ് ആയി പറയുന്നേ. സ്കൂളിൽ ഇതുവരെ എത്താത്ത മാഡം എങ്ങനെയാ ചന്ദ്രേട്ടനോ അവളോ അവിടെ എത്തിയിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റുക? ഓ, യു ആർ കറക്റ്റ്. അത് ഞാൻ ഓർത്തില്ല. ഇനി സൂസൻ മാഡം എത്തിയാ തന്നെ എപ്പോഴും എപ്പോഴും വിളിക്കുന്ന എങ്ങനെയാ? ഓക്കെ,
നമുക്ക് സ്കൂൾ വരെ ഒന്ന് പോയാലോ? പക്ഷെ എനിക്ക് തോന്നുന്നത് ചന്ദ്രേട്ടൻ ജോലിക്കും അവള് കാലത്തെ ഗാനമേളയ്ക്കും പോയതാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ അതിന്റെ ഒരു വെപ്രാളവും ടെൻഷനും ഒക്കെ ഇന്നലെ നിർമ്മലയ്ക്ക് ഉണ്ടാവേണ്ടതല്ലേ? അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. അമ്മി വാ. ചന്ദ്രേട്ടൻ എങ്ങോട്ടാ പോയെന്ന് നിനക്കറിയോ? ഇല്ല മാഡം. ചന്ദ്രന്റെ കൂടെ അനു ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു മാഡം. അവർ സ്കൂളിലേക്കോ മറ്റോ ആണോ പോയത്? അറിയില്ല മാഡം. നീ ചോദിച്ചില്ലേ? ഇല്ല. പിന്നെ നീ എന്തിനാ ഇവിടെ വായും പൊളിച്ചിരിക്കുന്നേ? ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ടെന്ന് മാഡം തന്നെയല്ലേ ഇന്നോട് പറഞ്ഞത്? ഓഹോഹോ, എന്തൊരനുസരണം. നമുക്കൊന്ന് സ്കൂൾ വരെ പോയാലോ പപ്പി? ആ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇന്നലെ തന്നെ ചന്ദ്രൻ ഒളിപ്പിച്ചിട്ടുണ്ടാവും എന്നാ എനിക്ക് തോന്നുന്നത്. നമ്മളത് കാണരുതെന്ന് ചന്ദ്രന് വാശിയുണ്ട്. നിന്റെ അടുത്തെങ്ങാനും വല്ല സർട്ടിഫിക്കറ്റ് ഏൽപ്പിച്ചിരുന്നോടാ? ഇല്ല മാഡം. ഇനി അത് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം. സൂസൻ മാഡത്തിന്റെ അടുത്ത് ചന്ദ്രൻ അത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ ചോദിച്ച മാഡം അത് കാണിക്കാതിരിക്കില്ല. വാ പപ്പി, വേഗം റെഡിയാവാ. ഈയിടെയായിട്ട് നിനക്ക് അവരുടെ സൈഡിലേക്ക് ഒരു ചായവുണ്ട്. അങ്ങനെയൊന്നുമില്ല മാഡം. ഇല്ലെങ്കിൽ നിനക്ക് തന്നെ കൊള്ളാം. ആ സർട്ടിഫിക്കറ്റ് ഇട്ടിട്ട് എന്ത് ചെയ്യാനാണാവോ? അവരിപ്പോ സ്കൂളിൽ എത്തിക്കാണും. ഞാൻ മാതാവിന്റെ അടുത്ത് വരെ പോയി പ്രാർത്ഥിച്ചിട്ട് വരാൻ വിളിച്ച. വിഘ്നേശ്വര, അനർത്ഥങ്ങളൊന്നും ഉണ്ടാവാതെ കാത്തോളണേ. എങ്ങോട്ടെങ്കിലും പോകാനുണ്ടോ മേണം? കണ്ടാൽ അറിഞ്ഞൂടെ. കാർ എടുക്കട. പത്മിനി അവളുടെ മമ്മിയും കൂടി എങ്ങോട്ടാ പോയതെന്ന് അറിയോ മോഹൻ? കുളിച്ചൊരുങ്ങി മമ്മിയെ ഒന്ന് കാണണ്ടെന്ന് പറഞ്ഞ ഇറങ്ങിയത്. എങ്ങോട്ട് പോകുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. എന്താ എടുത്തി? അല്ല, അവര് സ്കൂളിലേക്കോ മറ്റോ പോയതാണോന്ന് അറിയാനാ. സ്കൂളിലേക്കോ? അവരെന്തിനാ ഇപ്പൊ സ്കൂളിലേക്ക് പോകുന്നത്? അനുമോളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ വിവരങ്ങൾ അറിയാൻ, അതിനെ കുറിച്ച് അറിയാനും അന്വേഷിക്കാനും വേണ്ടിട്ടാണല്ലോ പത്മിനിയും മമ്മിയും കൂടി ചന്ദ്രേട്ടനെ അനുമോളെ ഫോളോ ചെയ്ത് പാലക്കാട് വരെയും പോയത്. ഇപ്പോഴും അനുമോളെ സ്കൂളിൽ ചേർക്കുന്നത് തടയാൻ എന്തെങ്കിലും വഴി തെളിഞ്ഞു കിട്ടുമെന്ന് അറിയാൻ അവര് നടക്കുന്നത്. അതൊന്ന് ഓർത്ത് ഏട്ടത്തി ടെൻഷൻ അടിക്കണ്ട. പത്മിനിയും മമ്മിയും വിചാരിച്ച ഇനി ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഏട്ടൻ അതിപ്പോ ഭദ്രമായിട്ട് സൂസൻ മാഡത്തെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. അവിടുന്ന് അത് വാങ്ങി നശിപ്പിക്കാനൊന്നും ആവില്ലല്ലോ. അത് മോഹൻ പറയുന്നത് ശരിയാ, എങ്കിലും ഉള്ളിൽ എന്തോ ഒരു ആദി പോലെ. സൂസൻ മാഡവും പത്മിനിയും തമ്മില് നല്ല അടുപ്പത്തില. അതുകൊണ്ടെന്താ ഇനിയിപ്പോ പത്മിനി ആ ബർത്ത് സർട്ടിഫിക്കറ്റ് കണ്ടാൽ തന്നെ എന്ത് ചെയ്യാനാ? ഓക്കെ,
ഇനിയിപ്പോ സൂസൻ മാഡത്തെ കണ്ട് എന്തെങ്കിലും കെണിയൊടുക്കാനാ അവർ സ്കൂളിലേക്ക് പോയതെന്ന് ഏട്ടത്തിക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ ഞാനൊന്ന് വിളിച്ചു നോക്കാം. മമ്മിയും ഗ്രാൻഡ്മയും ഫോൺ കൊണ്ടുപോകാൻ മറന്നതാണെന്നാ തോന്നുന്നത്. മറന്നതാണോ അതോ ആരും വിളിച്ചാൽ അറ്റൻഡ് ചെയ്യാതിരിക്കാൻ മനപ്പൂർവ്വം വെച്ചിട്ട് പോയതാണോ? അതറിയില്ല ഡാഡി. തമ്പുരു, മമ്മിയും ഗ്രാൻഡ്മയും എങ്ങോട്ടാ പോയതെന്ന് മോൾക്കറിയോ? ഇല്ല ഡാഡി, താഴെ ഹാളിലേക്ക് പോയതാണെന്നാ ഞാൻ വിചാരിച്ച. ഇനിയിപ്പ എന്താ ചെയ്യാ? ഏട്ടത്തി ഇങ്ങനെ വെപ്രാളപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇനി സ്കൂളിൽ ചെന്ന് സൂസൻ മാഡത്തെ കണ്ട് അവർ ആ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങി നോക്കി അതിലെ അഡ്രസ് കണ്ടു എന്ന് കരുതി എന്ത് സംഭവിക്കാനാ? എന്നാലും ആ ആ സുദേവനെ കുട്ടിയെ പോയിരിക്കണേ. ആണോ? സാർ, എന്താ സാർ? പറയും മോഹൻ സാർ. മാഡം, മോഹൻ സാർ എന്തോ ചോദിക്കാൻ. മനസ്സിലായി, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ. നീ വണ്ടി എടുക്ക. അല്ല മാഡം, നിന്നോട് വണ്ടി എടുക്കാനാ പറഞ്ഞത്. ഇപ്പൊ സ്വിച്ച് ഓഫാ. ചിലപ്പോ ചാർജ് തീർന്നായിരിക്കും. ഏട്ടത്തി സമാധാനമായിരിക്കെ. അനുവിന്റെ അഡ്മിഷൻ ഇല്ലാതാക്കാൻ ഇനി പത്മിനി അവളുടെ മമ്മിയെ വിചാരിച്ചാൽ നടക്കില്ല. അങ്ങനെ വല്ലതും സംഭവിച്ചാ നമുക്ക് നോക്കാം. ഡാഡി എന്തെങ്കിലും പാട്ട് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ? അതിന്റെ കമ്പി ഒരെണ്ണം പൊട്ടിക്കിടക്കായിരുന്നു. അത് മാറ്റിയിട്ടപ്പോ വെറുതെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയതാ. ആ, ഏട്ടത്തി ചന്ദ്രേട്ടൻ ഒന്ന് വിളിച്ചു നോക്ക്. അവിടെ എത്തി സർട്ടിഫിക്കറ്റ് ഒക്കെ സബ്മിറ്റ് ചെയ്തെങ്കിൽ പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഏട്ടത്തി ചന്ദ്രേട്ടൻ ഒന്ന് വിളിച്ചു നോക്ക്. അവിടെ എത്തി സർട്ടിഫിക്കറ്റ് ഒക്കെ സബ്മിറ്റ് ചെയ്തെങ്കിൽ പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പത്മിനി എന്തായാലും തിരിച്ചു വരുമല്ലോ, അപ്പൊ ഞാൻ ചോദിച്ചോളാം. മോളെ, അങ്ങ് തന്നേ. അനുമോളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് എങ്ങാനും പത്മിനി കണ്ട ഇതിൽ അവളുടെ അച്ഛന്റെ അമ്മയുടെയും പേരുകൾ തിരിച്ചറിയും. അതോടെ എല്ലാം തീരും. എന്താ ഡാഡി നിർത്തി? ഒന്നുമില്ല ഡാഡി, എനിക്ക് ഗിറ്റാർ പഠിപ്പിച്ചു തരുമോ? പഠിപ്പിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ ക്ഷമ വേണം. പറഞ്ഞു തരുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് വേണം പഠിക്കാൻ. അല്ലാതെ ആദ്യമേ തന്നെ സിനിമാ പാട്ട് വായിക്കണമെന്നൊന്നും നിർബന്ധം പിടിക്കരുത്. ഇല്ല ഡാഡി, ഡാഡി പറഞ്ഞു തരുന്നത് പോലെ തന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്തോളാം. എന്നതെ, ആദ്യമേ
ഇതിങ്ങനെ പൊസിഷനിൽ പിടിക്കാൻ പ്രാക്ടീസ് ചെയ്യ്. ദാ നോക്കി, ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഈ കൈ കൊണ്ട് ഇങ്ങനെ ആ ഇത് പിടിച്ചേ. 1 2 3 4 ആ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യ്. ബർത്ത് സർട്ടിഫിക്കറ്റിനായി പോയ ആളോട് അതെവിടെയെന്ന് ചോദിക്കുമ്പോ കിട്ടിയില്ലെന്നാണ് പറയുന്നത്. എന്തിനാണ് ഈ കാര്യത്തിൽ ഇത്രയും കള്ളത്തരം? മോഹനോട് പോലും കള്ളം പറഞ്ഞ് ചന്ദ്രേട്ടൻ പോയത് എന്തിനാ? ഇതൊക്കെ അറിയണ്ടെന്നാണോ മോഹൻ പറയുന്നത്? ഫോൺ പെട്ടെന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് എന്തിനാണെന്ന് മോഹൻ സാർ ചോദിച്ചാല് ഫോണിലെ ചാർജ് തീർന്നുപോയി എന്നങ്ങ് പറഞ്ഞാ മതി. അല്ല പപ്പി, ഇങ്ങനെ മോഹൻ വിളിക്കണമെങ്കിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ. നിർമ്മലയ്ക്ക് വല്ല സംശയം തോന്നിയിട്ടുണ്ടാവോ? ഉണ്ടാവണം. നമ്മൾ ഇറങ്ങിപ്പോരുന്നത് നിർമ്മലയുടെ അടുത്ത് കണ്ടിട്ടുണ്ട്. സ്കൂളിലേക്കാണ് പോകുന്നതെന്ന് സംശയം തോന്നി മോഹന്റെ അടുത്ത് ചെന്ന് സങ്കടം പറഞ്ഞ് മൂക്ക് വിഴിഞ്ഞിട്ടുണ്ടാവും. ഏട്ടത്തിയുടെ സങ്കടം കണ്ട അപ്പ മോഹൻ വിളിക്കുമല്ലോ. അതാ ഞാൻ ഫോൺ എടുക്കണ്ടെന്ന് പറഞ്ഞത്. ഈ വിളി ഞാൻ എക്സ്പെക്ട് ചെയ്തതാ. നിർമ്മലയ്ക്ക് ഡൗട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവില്ലേ? എന്താ സംശയം? സ്കൂളിലേക്കാണ് അവര് പോയിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിർമ്മലടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം. ഇത്രയ സ്ഥിതിക്ക് ഇനി ആ കൊച്ചാ സ്കൂളിൽ പഠിച്ചോട്ടെ എന്ന് വിചാരിക്കുന്നല്ലേ മാഡം നല്ലത്? ഓ, നീയും ഇപ്പൊ അവൾക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ തുടങ്ങിയോ? അയ്യോ, അതുകൊണ്ടല്ല മാഡം. ഇതിന്റെ പുറകെ മാഡം നടക്കാൻ തുടങ്ങിയിട്ട് കുറെ ആയില്ലേ? ഇതുവരെ ഒന്നും മുടക്കാൻ പറ്റിയതുമില്ല. അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. നിന്റെ വക ഉപദേശമൊന്നും വേണ്ട. എന്താ വേണ്ടെന്ന് എനിക്കറിയാം. നീ കാറ് വേഗം വിട്. അതെ ചന്ദ്രേട്ട, നിങ്ങൾ രണ്ടുപേരും ഇറങ്ങിയതിന്റെ പിന്നാലെ തന്നെ സുധീവനെയും കൂട്ടി അവർ ഇറങ്ങിയിട്ടുണ്ട്. അതെ ചന്ദ്രേട്ട, നിങ്ങൾ രണ്ടുപേരും ഇറങ്ങിയതിന്റെ പിന്നാലെ തന്നെ സുധീവനെയും കൂട്ടി അവർ ഇറങ്ങിയിട്ടുണ്ട്. സംശയം തോന്നി ഞാൻ മോഹനോട് ചെന്ന് വിവരം പറഞ്ഞപ്പോ മോഹൻ വിളിച്ചു നോക്കി. മമ്മിയും മോളും ഫോൺ ഇവിടെ വെച്ചിട്ടാ പോയിരിക്കണേ. അവരവിടെ എത്തുന്നതിന് മുമ്പേ സൂസൻ മാഡത്തിന്റെ അടുത്ത് പേപ്പറുകളൊക്കെ ഏൽപ്പിക്കണം. അതെ, അങ്ങോട്ട് തന്നെയാ വന്നിരിക്കുന്നെന്ന് ഉറപ്പാ. മോള് അടുത്തുണ്ടോ? മോളും മാതാവിന്റെ രൂപത്തിനടുത്ത് തൊഴിൽ നിപ്പുണ്ട്. സൂസൻ മാഡം കുറച്ചു മുമ്പേ വന്നേ ഉള്ളൂ. ഓഫീസിൽ എന്തോ തിരക്കില്ല. ആ പത്മിനിയും മമ്മി എത്തുന്നതിന് മുമ്പ് പേപ്പറുകളൊക്കെ സൂസൻ മാഡത്തെ ഏൽപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. താൻ സമാധാനമായിട്ടിരിക്കെ. ഇത്രയും കടമ്പകൾ കടന്ന് ഇവിടം വരെ എത്തിയിട്ട് പിന്നെ നടക്കാതെ പോയാല് മോളാണെങ്കിൽ വലിയ പ്രതീക്ഷയല്ല. ഇനി എന്തെങ്കിലും മുടക്ക് വന്നാ അവളുടെ മനസമാധാനം ആകെ തകർന്നു പോവും. അതാ എനിക്ക് താൻ വിചാരിക്കുന്ന പോലെ അങ്ങനെ അവള് പെട്ടെന്നൊന്നും തകർന്നു പോവില്ല. പലപ്പോഴും ഞാൻ തളർന്നു പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാ അപ്പോഴൊക്കെ അവളാ എന്നെ ആശ്വസിപ്പിച്ച് ധൈര്യം തന്നത്. ഇനിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ഇത് മുടക്കിയേ തീരുമെന്ന് കരുതി പത്മിനി വാശി പിടിച്ചിറങ്ങിയാ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ കൊണ്ട് ശ്രമിക്കാവുന്നതിന്റെ മാക്സിമം ശ്രമിച്ചിട്ട് നടന്നില്ലെങ്കിൽ ഈശ്വരൻ അവൾക്ക് വേറെ ഏതോ വഴിയാണ് കണ്ടുവച്ചിരിക്കുന്നതെന്ന് കരുതി ആശ്വസിക്കാനേ പറ്റൂ. താൻ സമാധാനമായിട്ടിരിക്കെ, ഞാൻ വിളിക്കാം.
നിർമ്മലയടുത്തേക്ക് എന്തിനാ ഇത്ര ടെൻഷൻ? ഞാൻ പറഞ്ഞില്ലേ അവര് സ്കൂളിലേക്ക് എന്നാ ബർത്ത് സർട്ടിഫിക്കറ്റും ടി സിയും ഒക്കെ കണ്ടുവെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന്. അതല്ല മോഹൻ, അവരത് കണ്ടാല്. കണ്ടാലെന്താ, എന്തെങ്കിലും കുഴപ്പമുണ്ടാവുന്ന ഏട്ടത്തേക്ക് തോന്നുന്നുണ്ടോ? ഞങ്ങളെ കാണിക്കാതെ സർട്ടിഫിക്കറ്റും മറ്റും മിസ്സായെന്ന് കള്ളം പറഞ്ഞിട്ട് ഇപ്പൊ അതിവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കത് പരിശോധിക്കണം.